ഹലോ ഫ്രണ്ട്സ്, IRCTC ഭാരത് ദർശൻ ട്രെയിൻ ടൂറിൻ്റെ ഗുജറാത്തിലെ 2ാം ദിവസമാണ് ഇന്ന്. ഇന്നലെ സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി കണ്ട ശേഷം മണിനഗർ എന്ന സ്ഥലത്താണ് IRCTC ഞങ്ങൾക്ക് അക്കോമഡേഷൻ ഒരുക്കി തന്നിരുന്നത്. ഇനി ഇവിടെ നിന്ന് 28 കിലോമീറ്റർ അകലെയുള്ള അഡലാജ് സ്റ്റെപ്വെൽ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ സമയം രാവിലെ 9:15 പല കടകളും തുറക്കുന്നതേയുള്ളൂ. അധിക നെയിം ബോർഡുകളും ഗുജറാത്തി ഭാഷയിലായത് കാരണം വായിക്കാൻ കഴിയുന്നില്ല. ഇത് ചഷ്മ നഗർ എന്നൊരു ജംഗ്ഷനാണ്. ഇവിടുത്തെ ഗുഡ്സൊക്കെ കണ്ടോ, വേറെ ഒരു സ്റ്റൈലാണ്, അടിപൊളി. നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായ ഒരു മോഡലാണ് ഇവിടുത്തെ ഗുഡ്സിന്. കണ്ടമാനം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. സംഗതി എന്താണെന്ന് അറിയുന്നില്ല. നല്ല ഉയരത്തിലിരുന്ന് കാഴ്ച കാണാൻ ബസ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ മറ്റൊന്നായതിനാൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങി കാര്യം അന്വേഷിക്കാതെ യാത്ര തുടർന്നു. അങ്ങനെ ടൗണുകളൊക്കെ ഇപ്പോൾ റഷായി തുടങ്ങി. GSRTC ഗുജറാത്ത് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകളാണിവ. AC ബസ്സാണ്. GSRTCയുടെ കീഴിൽ വോൾവോ സീറ്റർ, വോൾവോ സ്ലീപ്പർ, AC സ്ലീപ്പർ, എക്സ്പ്രസ് എന്നീ ബസ്സുകളും സർവീസ് നടത്തുന്നു. ഇതാണ് ഇന്ദിരാ ബ്രിഡ്ജ്. സബർമതി നദിയുടെ കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ സബർമതി പാലം എന്നും പറയുന്നു. അമൂൽ ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്, അമൂലിന്റെ വണ്ടികൾ ഇവിടെ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത് കാണാം. എല്ലാവർക്കും അറിയാം, അമൂലിന്റെ ആസ്ഥാനം ഗുജറാത്തിലാണ്. അങ്ങനെ ഞങ്ങൾ രുദാബായ് സ്റ്റെപ്വെല്ലിലേക്ക് എത്തിയിരിക്കുകയാണ്. 25 രൂപയാണ് എൻട്രൻസ് ടിക്കറ്റ്. പുറത്തു നിന്ന് നോക്കുമ്പോൾ ഒരു മണ്ഡപം മാത്രമേ നമുക്ക് തോന്നൂ. അതിനകത്തേക്ക് കയറി സ്റ്റെപ്പ് ഇറങ്ങി താഴെ ജലാശയത്തിലേക്ക് എത്തിച്ചേരുന്നു. വരണ്ട കാലാവസ്ഥയുള്ള ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ വെള്ളം ലഭിക്കാനുള്ള ഒരു പൊതു ജലാശയങ്ങളാണ് ഈ സ്റ്റെപ്വെല്ലുകൾ. അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ഭൂമിയുടെ അടിയിലേക്ക് പണിതുയർത്തിയ രീതിയിലാണ് സ്റ്റെപ്വെല്ലുകൾ. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ സർവ്വസാധാരണമായിരുന്നു ഇത്തരം സ്റ്റെപ്വെല്ലുകൾ. ഇത്തരത്തിലുള്ള സ്റ്റെപ്വെല്ലുകളെ ഗുജറാത്തി ഭാഷയിൽ വാവ് എന്നാണ് പറയുന്നത്. 500 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ സ്റ്റെപ്വെല്ലിന്. അതുകൊണ്ട് ഒരു ഇൻഡോ പേർഷ്യൻ ആർക്കിടെക്ട് സ്റ്റൈലാണ് ഇവിടെ മൊത്തം കാണുക. ഉത്തരേന്ത്യയിൽ സുലഭമായി കാണുന്ന സ്റ്റാൻഡ് സ്റ്റോൺ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 1498 ഈ സ്റ്റെപ്വെല്ലിന്റെ പണി പൂർത്തീകരിച്ചത്. റാണാവീർ സിംഗ് ഇതിന്റെ പണി പൂർത്തീകരിക്കും മുമ്പ് ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഇതൊക്കെ ഇവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞു തന്നതാണ്. മെഹമ്മൂദ് ബേഗഡ എന്ന ഒരു വ്യക്തി രുദാബായിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. സ്റ്റെപ്വെല്ലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം വിവാഹത്തിന് സമ്മതിക്കാമെന്നായിരുന്നു രുദാബായിയുടെ നിബന്ധന. ഏകദേശം 20 വർഷത്തോളം നീണ്ടു പണി പൂർത്തീകരിച്ചപ്പോൾ സ്റ്റെപ്വെല്ലിലെ ജലാശയത്തിൽ ചാടി ജീവൻ വെടിഞ്ഞാണ് ഭർത്താവിനോടുള്ള തന്റെ പ്രണയം രുദാബായി തെളിയിച്ചത്. 120ഓളം സ്റ്റെപ്വെല്ലുകൾ അഹമ്മദാബാദിലും പരിസരങ്ങളിലും ഉണ്ടത്രേ. നേരത്തെ പറഞ്ഞതുപോലെ 5 നിലകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ശരിക്കും മനസ്സിലാകും. ഇവിടെ സന്ദർശിക്കാനുള്ള ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്